ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗമല്ലെന്ന് ഹൈക്കോടതി. ഇത്തരം ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയാൽ പുരുഷനെതിരെ ബലാത്സംഗ കുറ്റത്തിന് കേസെടുക്കാനാവില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിച്ച് യുവതി നൽകിയ പരാതിയിൽ പുനലൂർ പോലീസ് എടുത്ത കേസ് റദ്ദാക്കണമെന്ന ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധം എന്നത് ബലാത്സംഗമല്ല എന്നാണ് കോടതി പറയുന്നത്. കോടതിയുടെ നിരീക്ഷണങ്ങൾ ഈ ഒരു കേസിൽ എന്തൊക്കെയാണ്? മുൻപും സമാനമായ സംഭവം ജസ്റ്റിസ് കൗസർ അടപ്പകത്തിന്റെ ബെഞ്ചിൽ നിന്നും വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് ഈ കേസിലും ഈ പുതിയ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഉഭയപ്രകാരം ലൈംഗിക ബന്ധം ബലാത്സംഗമല്ലെന്നും ഇത്തരം ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറിയാൽ പുരുഷനെതിരെ ബലാത്സംഗ കുറ്റത്തിന് കേസെടുക്കാനാകില്ലെന്നുമാണ് ഹൈക്കോടതി ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. പാലിക്കാൻ ഉദ്ദേശമില്ലാതെ മനഃപൂർവ്വം വ്യാജ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചാൽ മാത്രമേ ബലാത്സംഗമായി കണക്കാക്കാൻ സാധിക്കുമെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നാരോപിച്ച് യുവതി നൽകിയ പരാതിയിൽ പുനലൂർ പോലീസ് എടുത്ത കേസ് റദ്ദാക്കണമെന്ന ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. മലയാളികളായ ഇരുവരും ഈ യുവതിയും യുവാവും ഓസ്ട്രേലിയയിൽ വെച്ച് ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെടുന്നത്. യുവതി വിവാഹിതയായിരിക്കെ ഹർജിക്കാരനുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും പരാതിക്കാരൻ നിയമപ്രകാരം വിവാഹം വേർപെടുത്തിയിരുന്നില്ല. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു എന്നും അതിനാലാണ് രണ്ടു തവണ ലൈംഗിക ബന്ധപ്പെട്ടതെന്നും യുവതി ആരോപിച്ചിരുന്നു. എന്നാൽ പിന്നീട് വിവാഹം കഴിക്കാൻ യുവാവ് തയ്യാറാകാത്തതിനെ തുടർന്നാണ് യുവതി കൊല്ലം പുനലൂർ പോലീസിൽ പരാതി നൽകുകയുണ്ടായത്. എന്തായാലും ഈ യുവതിയുടെ ആക്ഷേപം ആരോപണം നിലനിൽക്കില്ല എന്ന് കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. നിലവിൽ ഈ കേസ് ഈ യുവാവിന് അനുകൂലമായി കോടതിയിൽ നിന്നും ഉത്തരവ് വന്നിട്ടുണ്ട്. ശരി, ശ്രീകാന്താണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയതാണ്.